പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാമാങ്കം റിലീസായിട്ട് ഇപ്പോൾ 2 ദിവസമായി. അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ട് ലൈവ് വന്നതാണ്. ഒരുപാട് സന്തോഷമുണ്ട് മാമാങ്കം എന്ന സിനിമ നിങ്ങളെല്ലാവരും സ്വീകരിച്ചു എന്ന് അറിഞ്ഞതിൽ. ഞാൻ ശരിക്കും ഈ സിനിമയിൽ വളരെ കുറച്ചേ ഉള്ളൂ. മാണിക്യം എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. ക്യാരക്ടറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, പണ്ട് ചാവേറായിട്ട് പോയിരുന്ന ആളുകളുടെ ഭാര്യമാരുടെ ഒരു അവസ്ഥയില്ലേ, അതായത് ചാവേറായിട്ട് പോകുമ്പോൾ അവരുടെ ഭാര്യമാർ കരയാൻ പാടില്ല, അവരുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് പോലും വീഴാൻ പാടില്ല എന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചാവേറായിട്ട് പോയിരുന്ന ഭാര്യമാരുടെ ഒരു അവസ്ഥയാണ് എൻ്റെ ക്യാരക്ടറായ മാണിക്യം എന്ന ക്യാരക്ടറിലൂടെ കാണിച്ചിരിക്കുന്നത്. ഒരുപാട് കമൻസ് വരുന്നുണ്ട്. രഞ്ജിത്ത് ഹായ്, ദിവ്യരാജ് ചേട്ടാ ഹായ്, അശോകൻ ഹായ് ചേട്ടാ, സുഖമായിട്ടിരിക്കുന്നു. ജോൺസൺ ചേട്ടൻ സുഖമായിട്ടിരിക്കുന്നു. നിശാന്ത് ഹായ്. നിങ്ങളെല്ലാവരും മാമാങ്കം കണ്ടവരാണെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും സിനിമ പോയിട്ട് കാണുക. മാമാങ്കം മലയാളം അല്ലെങ്കിൽ കേരളത്തിലെ ചരിത്ര സിനിമകളിൽ ഒന്നാണ് മാമാങ്കം. നമ്മളുടെ ചരിത്രം ബേസ് ചെയ്തിട്ടെടുത്തൊരു മൂവിയാണ് മാമാങ്കം എന്നത്. വലിയൊരു ഉത്സവമായിരുന്നു, പക്ഷേ ആ ഉത്സവത്തിൻ്റെ പിറകിൽ ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്നൊക്കെ അറിയണമെങ്കിൽ മാമാങ്കം പോയിട്ട് കാണുക തന്നെ വേണം. തിയേറ്ററിൽ തന്നെ പോയി കാണണം. ടെക്നിക്കലിയൊക്കെ വലിയ ക്രൂ ആയിരുന്നു മാമാങ്കത്തിലുണ്ടായിരുന്നത്, ലൊക്കേഷനിലും അല്ലെങ്കിൽ അതിൻ്റെ പുറകിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ക്യാമറയായാലും ആർട്ട് വർക്കൊക്കെ ആയാലും തിയേറ്ററിലിരുന്ന് കാണുമ്പോഴേക്കും അതിൻ്റെ കറക്റ്റ് എഫക്റ്റ് കിട്ടുക. അപ്പോൾ നിങ്ങൾ നാളെ പറ്റിയിരുന്ന സി ഡി വരുന്നൊന്നും പറഞ്ഞിരിക്കരുത്, അല്ലെങ്കിൽ ടി വിയിൽ കാണാമെന്നൊന്നും പറയരുത്. ഫാമിലിനൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണണം. അതേപോലെ തന്നെ സെൻറ്റിമെൻ്റലി ഒരുപാട് നമുക്ക് റിലേറ്റ്, നമുക്ക് ഭയങ്കര സങ്കടം വരുന്ന ഒരുപാട് സീൻസൊക്കെ ഉണ്ടാകും. എനിക്ക് തോന്നുന്നു ഫാമിലിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും ഈ സിനിമ. നമ്മളൊക്കെ മാമാങ്കം എന്ന് കേൾക്കുമ്പോൾ സ്കൂളിൽ പഠിച്ച വിവരങ്ങൾ മാത്രമേ നമുക്കുള്ളൂ, ചെറിയ ചെറിയ കാര്യങ്ങളെ നമുക്കറിയുള്ളൂ. പക്ഷേ ശരിക്കും നമ്മുടെ ചരിത്രത്തിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട്, മാമാങ്കം എന്നുള്ളത് ഒരു ഉത്സവത്തിന് അപ്പുറം അതെന്തായിരുന്നു, അല്ലെങ്കിൽ ഒരു യുദ്ധത്തിന് അപ്പുറം അതെന്തായിരുന്നു എന്നൊക്കെ അറിയാനുള്ളൊരു വഴി കൂടെയാണ് മാമാങ്കം. എനിക്ക് തോന്നുന്നു ഇപ്പം സ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് സ്റ്റുഡൻസൊക്കെ പോയിട്ട് മാമാങ്കം എന്ന സിനിമ കണ്ടു എന്നറിഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ സ്കൂളിലെ കുട്ടികളും ക്ലാസ്സിൽ മാമാങ്കം എന്നൊരു സബ്ജക്റ്റ് പഠിക്കുന്ന ക്ലാസ്സിലെ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഈ സിനിമ പോയി കാണാം. കാരണം വിഷ്വലി കാണുമ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റോറി കുറച്ചുകൂടെ മനസ്സിൽ നിൽക്കും. അപ്പം എല്ലാവരും സിനിമ കാണണം എന്നൊക്കെ പറയാനായിട്ടാണ് ഞാൻ ലൈവ് വന്നത്. വിനോദ് ചേട്ടാ താങ്ക് യു, സൂപ്പർ ഫിലിം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഈ സിനിമ പോയി കാണാൻ പറയുക. അതേപോലെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ റിവ്യൂ ഇടുക, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുക. അജയ് ചേട്ടാ താങ്ക് യു സോ മച്ച്, സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ സന്തോഷം. ബിനീഷ് ചേട്ടാ ഹായ്, എല്ലാവർക്കും നമസ്കാരം. പ്രജേഷ് ചേട്ടാ താങ്ക് യു സോ മച്ച്. അലകൻ ചേട്ടാ ആ തമിഴ്നാട്ടിനാണോ സിനിമ കാണുന്നേ, അവിടുന്ന് കാണൂ സിനിമ പോയിട്ട് എന്തായാലും. ജിജോ ചേട്ടാ താങ്ക് യു, എന്തായാലും ഫാമിലി എല്ലാവരെയും കൂട്ടിയിട്ട് സിനിമ പോയി കാണുക, എല്ലാവർക്കും ഇഷ്ടമാവുന്ന വിശ്വാസമുണ്ട്. അപ്പൊ എന്തായാലും പോയിട്ട് കാണുക. കൃഷ്ണൻ ചേട്ടാ എന്തായാലും പോയി കാണൂ, പ്ലാൻ ചെയ്താൽ പോരാ, പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോയി കാണുക. വൈശാഖ് താങ്ക് യു സോ മച്ച്, ഇത് ഒരുപാട് കമൻസ് വരുന്നുണ്ട്. മാമാങ്കം എന്ന സിനിമ കണ്ടു ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷം. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണുക. അതുൽ താങ്ക് യു സോ മച്ച്. കവിത ചേച്ചി ഹലോ. ഷംല താങ്ക് യു സോ മച്ച്. ബേസിൽ താങ്ക് യു സോ മച്ച്. ബെൻസ് ഡോൺ ഹായ്. ഒരുപാട് നല്ല നല്ല കമൻസ് വരുന്നുണ്ട്, ഒരുപാട് സന്തോഷം.
മമ്മൂക്കയാണ് സിനിമയിലെ ഹീറോ. ഉണ്ണിയേട്ടനൊരു മെയിൻ റോള് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ചു എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്. അവൻ്റെയൊക്കെ പെർഫോമൻസിനെ പറ്റി എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറയണത്. പിന്നെ പ്രാച്ചി തെഹ്ലാൻ, കനിഹ ചേച്ചി, സുദേവ് നായർ, ഇനിയ, ഞാൻ, സിദ്ദീഖ് സാർ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ളൊരു സിനിമയാണ്. ഞങ്ങളുടെയൊക്കെ പിന്നെ ക്യാരക്ടറിനെ പറ്റിയൊക്കെ ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ജയകുമാർ ചേട്ടാ, എക്സലന്റ് മൂവി എന്ന് പറഞ്ഞിട്ടുണ്ട്. താങ്ക് യു സോ മച്ച്. ബിജിത്ത്, ഡയലോഗ് കുറവാണല്ലോ എന്നൊരു കമൻ്റ് ഉണ്ട്. ഞാൻ വളരെ കുറച്ചേ ഉള്ളൂ സിനിമയിൽ, പക്ഷേ മാമാങ്കം പോലൊരു സിനിമയുടെ ഭാഗമാവുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യം. അതേപോലെ മമ്മൂക്കയാണ് അതിലെ ഹീറോ. അപ്പം ഞാൻ മൊത്തത്തിൽ ഹാപ്പിയാണ്. കൃഷ്യേട്ട, അപ്പം നാളെ പോയിട്ട് സിനിമ കാണും. ഗണേഷ്, ഹലോ. ടോണി ചേട്ടാ, താങ്ക് യു സോ മച്ച്. ഒരുപാട് കമൻസ് വരുന്നുണ്ട്. അപ്പം എല്ലാവരോടും ഒരു തവണ കൂടെ പറയുകയാണ്, എല്ലാവരും മാമാങ്കം എന്ന സിനിമ പോയി കാണുക, ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു സോ മച്ച്. ബൈ.